ஆகிய ஸ்துதியாயிருக்கட்டே. இதா கர்த்தாவின் தாசி, நின்ட வாக்கு என்னில் நிறைவேறட்டே என்ன வசனத்திலூட மாதாவில் உண்டாயிருந்த அகாதமான எளிம நமக்கு மனசிலாக்காம். பரிசுத்த அம்மையோட ஒரு வலிய பிரத்யேகதையாயிருந்த അമ്മയ്ക്ക് വളരെ ചെറിയ വായായിരുന്നു എന്നുള്ളത്. ബൈബിൾ ഉടനീളം നോക്കിയാൽ നമുക്ക് കാണാം, അമ്മ അധികം സംസാരിക്കുന്നില്ല, പക്ഷേ അമ്മയുടെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. കാനയിലെ കല്യാണ വീടുകളിലും അമ്മ ഒരു വാക്ക് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, അവ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. നമ്മൾ നമ്മുടെ ജീവിതയാത്രയിൽ വിശുദ്ധിയിൽ വളരണമെങ്കിൽ അമ്മയെ പോലെ അധികം സംസാരിക്കാതെ നമ്മുടെ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ സഹായിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ പുണ്യങ്ങൾ മാതൃയാക്കി നമുക്ക് ചെറുപ്പം മുതൽ വളരാൻ ശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്ന എല്ലാ മക്കളെയും അമ്മ ഈശോയുടെ അടുത്ത് കൊടുക്കും. വിശുദ്ധ അംബ്രോസ് ഇങ്ങനെ പറയുന്നു, ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഈ ഗോപണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറി പോകാനാണ്. നമുക്കും പരിശുദ്ധ അമ്മയുടെ മാതൃസം തേടി പ്രാർത്ഥിക്കാം. നന്ദി.